ഹലോ വെൽക്കം ടു ഹൗസ് കിച്ചൺ. അപ്പം ഇന്ന് നമ്മളൊരു അടിപൊളി സ്നാക്കാണ് റെഡിയാക്കാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു സ്നാക്കാണ്. അപ്പം എല്ലാവരും റെഡിയാക്കി നോക്കുക. അപ്പം നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഒരു സ്നാക്ക് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഒരു 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ കിഴങ്ങ് നല്ലപോലെ പുഴുങ്ങിയെടുത്തതാണ്. ഇനി ഇതൊരു ഫോർക്ക് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് എടുക്കണം. അപ്പം ഞാനിവിടെ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കടലമാവ് ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇത് മുഴുവനായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല, നമ്മൾ കുറച്ച് കുറച്ച് ചേർത്ത് കുഴച്ച് നോക്കുക. നമുക്ക് കയ്യിലൊട്ടാതെ ഉരുളയാക്കി എടുക്കാൻ പറ്റിയ പാകത്തിനാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി കൂടരുത്, കാരണം അതിൻ്റെ കളറ് ചേഞ്ച് ആവും. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കായപ്പൊടി. ഈ കായപ്പൊടി നമ്മൾ സാദാ കായം പൊടിച്ചെടുത്തതാണ്. ഇത് നമുക്ക് കായപ്പൊടി എന്ന് പറഞ്ഞിട്ട് തന്നെ നമുക്ക് കടകളിൽ വാങ്ങാനായിട്ട് കിട്ടും. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇതുപോലെയുള്ള ഒരു ഡോ ആണ് നമുക്ക് കിട്ടേണ്ടത്. ഇത് കണ്ടോ, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ലപോലെ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സേവനായിൽ ഇട്ട് കൊടുക്കണം. അതിനായിട്ട് നമ്മൾ എടുക്കേണ്ടത് ഇതിൻ്റെ ഏറ്റവും ചെറുതായിട്ടുള്ള അച്ചാണ്. ഇനി നിങ്ങൾക്ക് ഈ മാവ് റെഡി ആയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരല്പം സേവനായിൽ ഇട്ടിട്ട് ഒന്ന് ചുറ്റിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിങ്ങനെ അതായത് നേരെയാണ് ഇങ്ങനെ മുറിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ഡോ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതെല്ലാം ഇതിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഓയിൽ നല്ലപോലെ ചൂടായ ഓയിലോട്ട് വേണം നമ്മളിത് ചുറ്റിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ വെളിച്ചെണ്ണ എടുക്കാത്തതാണ് നല്ലത്. ഇനി നമുക്കിതിലോട്ട് ഇത് ചുറ്റിച്ച് കൊടുക്കാം. നമ്മൾ കുറച്ച് കുറച്ച് വറുത്തെടുക്കുന്നതാണ് നല്ലത്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പം ഞാനിവിടെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് റെഡിയായി കിട്ടും. അപ്പം ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതെല്ലാം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു രീതിയിലാണുള്ളത്. നമുക്കിതൊന്ന് പൊടിക്കാം. കണ്ടോ, നല്ല കരിവിരപ്പായിട്ട് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം. താങ്ക് യു ഫോർ വാച്ചിങ് ഹൗസ് കിച്ചൺ. ബൈ.